Hi all, Assalamu alaikum. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി ബദാം കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അട്ടിപൊളി പലഹാരത്തിന്റെ റെസിപ്പിയാണ്. ഇനി ബദാം മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു തവണ ഒന്ന് ചെയ്ത് നോക്കുക. നമ്മുടെ കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടവും അത്രയ്ക്ക് രുചിയായിട്ടുള്ള ഒരു അടിപൊളി പലഹാരമാണ്. സ്കൂൾ വിട്ടു വരുന്ന കുട്ടികൾക്ക് കൊടുക്കാനായിട്ടും അതുപോലെ തന്നെ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് സ്നാക്സ് ബോക്സിലൊക്കെ കൊടുത്തുവിടാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു പലഹാരമാണിത്. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും നന്നായിട്ട് ഇഷ്ടാവും. കുട്ടികളിൽ നിന്ന് എടുത്തു പറയാൻ കാരണം കുട്ടികൾക്ക് വെറുതെ ബദാം കഴിക്കാനായിട്ട് അത്ര വലിയ ഇഷ്ടം ഉണ്ടാവില്ല. നമ്മൾ ജ്യൂസായിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും ഇതേപോലുള്ള പലഹാരങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും അവർ നന്നായിട്ട് ആസ്വദിച്ച് നല്ലപോലെ കഴിച്ചിരിക്കും. അതുകൊണ്ടാണ് ഇതുപോലെ എടുത്തു പറഞ്ഞത്. അപ്പോൾ ഈ ഒരു പലഹാരം തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് 250 ml കപ്പിൻ്റെ അളവിൽ 1 കപ്പ് ബദാമാണ്. അതുപോലെ തന്നെ അതേ കപ്പ് അളവിൽ തന്നെ 250 ml കപ്പിൽ പച്ചരിയും എടുക്കുന്നുണ്ട്. ഇത് നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്നത് പച്ചരി അധികം കുതിരണമെന്നില്ല, ഒരു 4 മണിക്കൂറൊക്കെ മതിയാവും. ബദാമാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ തൊലിയൊക്കെ ഇളകി വരണമെന്നുണ്ടെങ്കിലും നല്ലപോലെ കുതിർന്ന് വരണമെന്നുണ്ടെങ്കിലും, അതായത് രാത്രി നമ്മൾ വെള്ളത്തിലിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ വരേക്കും ആ ഒരു കണക്കനുസരിച്ച് നമ്മൾ കുതിർത്ത് വെച്ചിരുന്നു കഴിഞ്ഞാൽ ബദാം നന്നായിട്ട് കുതിർന്ന് കിട്ടും. അപ്പോൾ പെട്ടെന്ന് തന്നെ തൊലിയൊക്കെ ഇളകി വരികയും ചെയ്യും. ഇതൊക്കെ നല്ലപോലെ അരച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ അരച്ചെടുക്കാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല, നല്ലപോലെ അരഞ്ഞു കിട്ടുകയും ചെയ്യും. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു പച്ചരിയും ബദാമും തലേ ദിവസം രാത്രി തന്നെ കഴുകിയതിന് ശേഷം വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ച് പിറ്റേ ദിവസമാണ് എടുക്കുന്നത്. ഇപ്പോൾ ദാ ഈ ഒരു പച്ചരിയും അതുപോലെ തന്നെ ബദാമും നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഞാൻ തൊലിയൊക്കെ എടുത്ത് കാണിച്ചു തരാം. കൈകൊണ്ട് ഇതുപോലെ ഒന്ന് ഓരോന്നായിട്ട് എടുക്കുമ്പോൾ തൊലി ഇതാ ഇതുപോലെ പെട്ടെന്ന് തന്നെ ഇളകി വരും. ഇതേപോലെ ഞാനിപ്പോൾ മുഴുവൻ ബദാമും തൊലിയൊക്കെ കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി തൊലി കളഞ്ഞെടുത്തിട്ടുള്ള മുഴുവൻ ബദാമും കുതിർത്ത് വെച്ചിരുന്ന ആ ഒരു പച്ചരിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഇതിലേക്ക് ചിരകിയെടുത്ത തേങ്ങയാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് 250 ml കപ്പിൻ്റെ അളവിൽ 1 കപ്പ് ചിരകിയ തേങ്ങയാണ്. നമ്മൾ ഈ ഒരു ബദാം 250 ml കപ്പിൻ്റെ അളവിൽ എടുക്കുമ്പോൾ തേങ്ങയും പച്ചരിയും അതേ അളവിൽ തന്നെ എടുക്കാൻ വേണ്ടി നോക്കുക. എന്നാലാണ് കറക്റ്റ് ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ, പിന്നെ കറക്റ്റ് ഒരു പരുവത്തിന് കിട്ടുകയും ചെയ്യും. പിന്നെ ഇതിലേക്ക് നല്ലൊരു മണത്തിന് വേണ്ടി ഒരു 3 ഏലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര ഉരുക്കിയതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു 250 ഗ്രാം അളവിലുള്ള ശർക്കരയാണ് ഉരുക്കിയെടുത്തതിന് ശേഷം ഇതിലേക്ക് 250 ml കപ്പിൻ്റെ അളവിൽ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അരച്ചെടുക്കാൻ നേരത്ത് ഇതിൽ വെള്ളം പോരാതെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ 250 ml കപ്പിൻ്റെ അളവിൽ 1/2 കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടാണ് ഈ ഒരു പരുവത്തിൽ നന്നായിട്ട് അരച്ചെടുത്തിട്ടുള്ളത്. അരച്ചെടുത്ത മിക്സിനെ ഞാൻ ഇതുപോലൊരു മൗൾഡിലേക്കാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചോറ് കഴിക്കുന്ന പാത്രത്തിലോ അല്ലാന്നുണ്ടെങ്കിൽ കറി ബൗളിലോ അങ്ങനെ ഏതെങ്കിലും സ്റ്റീൽ പാത്രത്തിൽ ഒഴിച്ചിട്ട് വേവിച്ചെടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഇത് ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇഡ്ഡലിച്ചെമ്പിൽ ഇതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിന് മുകളിലേക്ക് അരിപ്പത്തട്ട് വെച്ച് കൊടുത്തിട്ട് ഈ ഒരു പാത്രം കൂടെ വെച്ച് കൊടുത്തിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ഒരു 30 മിനിറ്റ് സമയം വേണ്ടി വന്നിട്ടുണ്ട് ഇത് വെന്ത് കിട്ടാനായിട്ട്. ഇപ്പോൾ ഇതാ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു അട്ടിപൊളി പലഹാരം റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. തീർച്ചയായിട്ടും ഇതുപോലെ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. താങ്ക് യു ഫോർ വാച്ചിങ്.